പൈനാപ്പിൾ കസ്റ്റേർഡ് ആണ് ഇത്തവണ ഉണ്ടാക്കുന്നത്. പൈനാപ്പിൾ കസ്റ്റേർഡ് ഉണ്ടാക്കും, പിന്നെ അടുത്ത ആഴ്ച വേറെ ഉണ്ട്. വലതി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കില്ലേ ഒരു രണ്ടു മൂന്ന് ഡ്രിങ്ക് കാണിക്കണം കേട്ടോ. വേനൽക്കാല ഡ്രിങ്ക് അല്ലേ കാണിക്കാം. പൈനാപ്പിൾ ഒന്ന് കാണിച്ച്. പൈനാപ്പിൾ കാണിക്കണ്ടേ? അടിപൊളി പൈനാപ്പിൾ, നല്ല സൂപ്പർ സുന്ദരി പൈനാപ്പിൾ ആണ്. അത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി പൈനാപ്പിൾ കസ്റ്റേർഡ് ആണ് വരുന്നത്. അപ്പോ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അടിപൊളി സൂപ്പർ സുന്ദരിയാ. അപ്പൊ നമ്മള് കസ്റ്റേർഡ് ഈ പരുവത്തിലാണ് വാങ്ങണം. പകുതി കുറുകല്ലേ? അതെ, കുറച്ച് ലൂസ് ഫോമിലിരിക്കണം. അതെ, അങ്ങനെയാ ഇതിന്റെ രീതി. ഇനി നമുക്ക് തണുക്കാൻ വെച്ചിട്ട് പൈനാപ്പിള് ചെത്തിയെടുക്കാം. ചെത്തി ഞാൻ കൊണ്ടുവരാം കേട്ടോ, പുറത്തേക്ക് വേഗം വരാം. നേരത്തെ പറഞ്ഞ കുനിയലില്ലേ, അത് ഇതാണ്. അതിന്റെ ആ നടുക്കുള്ള ഒരു തണ്ട് പോലത്തെ സാധനം അതങ്ങ് കട്ട് ചെയ്ത് കളയണം അല്ലേ, എന്നിട്ട് വേണം ചെയ്യാൻ. പൈനാപ്പിൾ വിളയിച്ചുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൈനാപ്പിളില് ഷുഗർ ചേർത്തു, സ്വല്പം വെള്ളം ആഡ് ചെയ്തു, അത് ശരിക്ക് വെന്ത് മെൽറ്റായി വരും. അത് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. പിന്നെ അതും ഇതുപോലെ തണുക്കണം, എന്നിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. നെയ്യില് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് കാഷ്യു, കിസ്മിസ്, ബ്ലാക്ക് ഗ്രേപ്സ്, ആൽമണ്ട്സ്, ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കും. എന്തൊക്കെ ഉണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. അതെ, നമ്മുടെ കസ്റ്റഡിയിലുള്ളത് നമ്മൾ ചേർത്തു. ഇനി നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കസ്റ്റേർഡ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ ഇനി വെക്കുകയാണ്. അതിന് ശേഷമാണ് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇനി പൈനാപ്പിൾ കസ്റ്റാർഡിലേക്ക് തുടങ്ങണം. അറ്റ് ലാസ്റ്റ് നമ്മുടെ പൈനാപ്പിൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. റെഡി ടു ഈറ്റ് ആണ്, നല്ല സൂപ്പർ ടേസ്റ്റി ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതറിയാം, ഒന്നും പറയേണ്ട ആവശ്യമില്ല കണ്ടോ. സോ യമ്മി, സോ പ്രെറ്റി, സോ ബ്യൂട്ടിഫുൾ, സോ ടേസ്റ്റി. അതെ അതെ അതെ. സ്പൂണും തന്നേ, വേറെ സ്പൂൺ തന്നെ. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ എന്തായാലും. അധികം ഇളക്കുന്നില്ല, പോകും. ചെറിയ സ്പൂണായ അത്രേ മതി. വാ, സോ യമ്മി, നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. യു മസ്റ്റ് ട്രൈ ദിസ് കേട്ടോ. ഉച്ച സമയത്തൊക്കെ കഴിക്കാൻ വളരെ നല്ല തണുപ്പൊക്കെ കിട്ടും, ടേസ്റ്റ് ഉണ്ട്. പൈനാപ്പിൾ എത്ര കഴിച്ചാലും വയറിനും ഏനക്കേടൊന്നും ഉണ്ടാവൂല. പൈനാപ്പിളല്ലേ, നല്ലതാ. എന്ത് ഫ്രൂട്ട് ആണെങ്കിലും നിങ്ങൾക്ക് ഇടാം, പക്ഷെ പൈനാപ്പിൾ ഇട്ട് കഴിയുമ്പോൾ ആ പുളിയും മധുരവും കൂടെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. വേണമെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് മധുരത്തിന് പകരം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയി മാറും കേട്ടോ. എനിക്ക് ഇത്രയും ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്യണം, എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയി മാറും. മധുരം ഷുഗറിന് പകരം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരും കേട്ടോ. സൂപ്പർ ആണ്. അപ്പൊ യു മസ്റ്റ് ഡെഫിനറ്റ്ലി ട്രൈ ദിസ്. അപ്പോൾ പ്ലീസ് ഫോളോ അവർ പേജ്, പ്ലീസ് ലൈക്ക് ദിസ് ആൻഡ് യു വിൽ ബി ഡെഫിനറ്റ്ലി ലവ് ദിസ് അമേസിംഗ് ഡിഷ്.